इरट्टक्कोलपातक अन्वेषण कहियुन्निल्लेन्न सीबीआई हाईकोर्ट संस्थान सरकार नल्गिय अपील हरजी कोर्ट परिगणनयिलुल्लतिनालाण अन्वेषण तडस्सप्पेट्टत केस एट्टेडुत्त कुट्टपत्रम कोर्ट्टिल समर्पिच्चुवेंकिलुम अपील वन्नतिनाल तुडर नडपडिकलोन्नुम स्वीकरिक्कुवान कहियुन्निल्लेन्नुम सीबीआई कोर्ट्टिये अरियिच्चु। This news brought to you by iVarsels Kasaragod Kanyangad Mangalore। നിയമപരമായും സാങ്കേതികപരമായുമുള്ള തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേസ് അന്വേഷണം തുടരാനാകുന്നില്ലെന്ന് സിബിഐ കോടതിയെ അറിയിച്ചത്। അപ്പീലിലെ വിധിക്കനുസരിച്ച് മതി തുടരന്വേഷണമെന്ന് കോടതി വാക്കാൽ പറഞ്ഞതിനാൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ് സിബിഐ ഇന്ന് കോടതിയെ അറിയിച്ചിരിക്കുന്നത്। കേസ് നേരത്തെ ക്രൈം ബ്രാഞ്ച് ആയിരുന്നു അന്വേഷിച്ചത്। സിപിഎം നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പ്രതിചേർത്താണ് കേസ് എടുത്തത്। എന്നാൽ ഒരു ഘട്ടം വന്നപ്പോൾ കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കൾ കേസ് അന്വേഷണത്തിൽ രാഷ്ട്രീയ പക്ഷപാതിത്വമുണ്ടെന്ന് ആരോപിക്കുകയായിരുന്നു। അന്വേഷണത്തിന് മറ്റൊരു ഏജൻസി വേണമെന്നും അവർ ആവശ്യപ്പെട്ടു। ഇതേ തുടർന്ന് 2019 സെപ്റ്റംബർ 30 ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഈ കേസ് സിബിഐക്ക് വിട്ടുകൊണ്ട് ഉത്തരവിറക്കി। വളരെ വേഗമാണ് സിബിഐ പെരിയ കേസിന്റെ കുറ്റപത്രം എറണാകുളം സിജെഎം കോടതിയിൽ സമർപ്പിച്ചത്। എന്നാൽ അതിനിടെ അന്വേഷണം സിബിഐക്ക് വിട്ട നടപടി ചോദ്യം ചെയ്ത് സർക്കാർ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു। ഡിവിഷൻ ബെഞ്ച് ഹർജിയിൽ വാദം കേട്ട് വിധി പറയാൻ മാറ്റി। അതേസമയം വിധിക്കനുസരിച്ച് മതി തുടരന്വേഷണമെന്ന് കോടതി വാക്കാൽ പറയുകയും ചെയ്തിരുന്നു। ഈ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ് സിബിഐ ഇന്ന് കോടതിയെ അറിയിച്ചിരിക്കുന്നത്। ഇതിനിടെ രണ്ട് പ്രതികൾ ഇന്ന് ജാമ്യ ഹർജിയുമായി കോടതിയിലെത്തിയിരുന്നു। ന്യൂസ് ഡെസ്ക് കെസിഎൻ।